നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. മൂന്ന് അമേരിക്കൻ സൈനികരെ കൊലപ്പെടുത്തി ബൈഡനെ വെല്ലുവിളിച്ച ഇറാന്റെ കൂട്ടക്കരച്ചിൽ ഇപ്പോൾ ഉയരുന്നു. ഇറാനുമായി ബന്ധപ്പെട്ട 85 ശക്തി കേന്ദ്രങ്ങളിൽ കയറി താണ്ഡവമാടി അമേരിക്കൻ സൈന്യം. സിറിയയിലും ഇറാഖിലുമായി പലയിടത്തായി പരന്നുകിടക്കുന്ന ഇറാൻ ഭീകര ഗ്രൂപ്പുകളുടെയും ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെയും കേന്ദ്രങ്ങൾ തകർത്തെറിഞ്ഞു. അമേരിക്കൻ പോർ വിമാനങ്ങൾ ഇറാഖിനും സിറിയയ്ക്കും മുകളിൽ വട്ടമിട്ട് പറന്നതോടെ ഭീകരർ അപകടം മണത്തിരുന്നു. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനു മുൻപ് തന്നെ എല്ലാം തവിടുപൊടിയായി. 30 മിനിറ്റിലധികം നീണ്ടുനിന്നു ആക്രമണം. ആക്രമണങ്ങൾക്ക് ശേഷം അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ മടങ്ങി. യു എസ് നടപടിയിൽ ഞെട്ടിയിരിക്കുകയാണ് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി. ഇത്ര പെട്ടെന്ന് ഒരടി ഇറാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ടെഹ്റാനിൽ ഇപ്പോൾ തിരക്കിട്ട ചർച്ചകൾ നടക്കുകയാണ്. വടക്കുകിഴക്കൻ ജോർദാനിൽ സിറിയൻ അതിർത്തിക്ക് സമീപമുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ 3 യു എസ് സൈനികർ കൊല്ലപ്പെട്ടതിന് തിരിച്ചടിയുമായാണ് അമേരിക്ക രംഗത്ത് വന്നത്. ഇറാനുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ ആക്രമണം തുടങ്ങിയിരിക്കുകയാണ്. സിറിയയിലെ ഇറാന്റെ ശക്തി കേന്ദ്രങ്ങളെയും ഇറാഖിലെയും 85 കേന്ദ്രങ്ങളിലാണ് അമേരിക്കൻ സൈന്യം വ്യോമാക്രമണം ഉൾപ്പെടെ നടത്തിയത്. ഞായറാഴ്ചത്തെ ആക്രമണത്തിനുള്ള ആദ്യ മറുപടി മാത്രമാണിതെന്നും ആക്രമണം തുടരുമെന്നുമാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു അമേരിക്കയുടെ ആക്രമണം. ഞായറാഴ്ച ജോർദാനിലെ ആക്രമണത്തിൽ 3 അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. സംഭവത്തിൽ 40-ലധികം യു എസ് സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിൽ പലരുടെയും നില ഗുരുതരവുമാണ്. ഈ സംഭവത്തോടെയാണ് അമേരിക്ക പ്രതികാരം ചെയ്യാനായി തുനിഞ്ഞിറങ്ങിയത്. അമേരിക്കൻ സൈന്യത്തെ ആക്രമിച്ച കേന്ദ്രങ്ങളെയാണ് ലക്ഷ്യമിട്ടതെന്ന് ജോ ബൈഡൻ പറഞ്ഞു. സിറിയയിലെ 4 സ്ഥലങ്ങളിലും ഇറാഖിലെ 3 സ്ഥലങ്ങളിലുമായുള്ള വിവിധ കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടന്നത്. ആക്രമണം 30 മിനിറ്റിലധികം നീണ്ടുനിന്നു. ഇതിനുശേഷം അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ മടങ്ങിപ്പോകുകയായിരുന്നു. നാശനഷ്ടത്തിന്റെ കണക്കെടുത്ത് വരുന്നുവെന്നും അമേരിക്ക അറിയിച്ചു. സിറിയയിലും ഇറാഖിലും ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയാണ് യു എസ് സൈന്യത്തെ ആക്രമിച്ചതെന്നാണ് നേരത്തെ ബൈഡൻ വ്യക്തമാക്കിയത്. ഇതിനുള്ള കനത്ത തിരിച്ചടി ഉടൻ ഉണ്ടാകുമെന്നും ബൈഡൻ അന്നേ വ്യക്തമാക്കിയിരുന്നു. ഗാസയിൽ യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായാണ് യു എസ് സൈനികർ കൊല്ലപ്പെടുന്നത്. അതേസമയം അതിർത്തിക്ക് പുറത്തുള്ള യു എസ് സൈനിക താവളത്തിന് നേരെയാണ് ഡ്രോൺ ആക്രമണം നടന്നതെന്ന് ജോർദാൻ അറിയിച്ചു. പരസ്പര ധാരണ പ്രകാരമാണ് അതിർത്തി മേഖലയിലെ യു എസ് സൈനിക സാന്നിധ്യമെന്നും ജോർദാൻ അധികൃതർ വെളിപ്പെടുത്തി. ഇറാൻ പിന്തുണയുള്ള സായുധ സംഘമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് ജോ ബൈഡൻ വ്യക്തമാക്കിയിരുന്നു. ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് വിഭാഗം ഉത്തരവാദിത്വം ഏറ്റെടുത്തതായി വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗാസയിൽ ഇസ്രയേലിന്റെ കൊടും ക്രൂരതകളെ പിന്തുണയ്ക്കുന്നത് അവസാനിപ്പിക്കും വരെ മേഖലയിലെ യു എസ് കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം തുടരുമെന്ന് സായുധ വിഭാഗം അറിയിച്ചിരുന്നു. എന്നാൽ ഒരടിക്ക് 10 തിരിച്ചു നൽകുമെന്ന് അമേരിക്കയും വ്യക്തമാക്കി. ഇപ്പോൾ അമേരിക്ക നടത്തിയ ആക്രമണത്തിൽ നിരവധി ഭീകരർ കൊല്ലപ്പെട്ടതായാണ് വിവരങ്ങൾ. എതിരാളികളുടെ ആയുധങ്ങൾ ഉൾപ്പെടെ തകർക്കാൻ കഴിഞ്ഞുവെന്നും സ്ട്രൈക്കുകൾ വിജയകരമായിരുന്നുവെന്നും ജോയിന്റ് സ്റ്റാഫ് ഡയറക്ടർ യു എസ് ലഫ്റ്റനന്റ് ജനറൽ ഡഗ്ലസ് സിംഗ് പറഞ്ഞു. വെള്ളിയാഴ്ച ബൈഡനും പെന്റഗൺ നേതാക്കളും ഡെലവയറിലെ ഡോവർ എയർഫോഴ്സ് ബേസിൽ എത്തിയിരുന്നു. IRGC-ക്കും അതുമായി ബന്ധപ്പെട്ടവർക്കുമെതിരെ കൂടുതൽ നടപടിക്ക് ബൈഡൻ നിർദ്ദേശം നൽകിയതായി യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. ഇത് തങ്ങളുടെ പ്രതികാരത്തിന്റെ തുടക്കമാണെന്നും ഓസ്റ്റിൻ വ്യക്തമാക്കി. എന്നാൽ ഇറാനുമായി യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്നും ടെഹ്റാനും യുദ്ധം ആഗ്രഹിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നില്ലെന്നും പെന്റഗൺ പറഞ്ഞു. ഞങ്ങൾ മിഡിൽ ഈസ്റ്റിലോ മറ്റെവിടെയെങ്കിലുമോ സംഘർഷത്തിന് ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അമേരിക്കൻ സേനയ്ക്കെതിരായ ആക്രമണങ്ങൾ ഞാനും പ്രസിഡന്റും വെച്ചുപൂർപ്പിക്കില്ല, ഓസ്റ്റിൻ മുന്നറിയിപ്പ് നൽകി. യു എസിന് ഇറാഖിൽ ഏകദേശം 2500 സൈനികരും സിറിയയിൽ 900 സൈനികരുമുണ്ട്. മാരകമായ ഇസ്രയേലി ആക്രമണങ്ങൾ കാരണം സിറിയയിൽ മുതിർന്ന ഉദ്യോഗസ്ഥരെ വിന്യസിക്കുന്നത് IRGC അടുത്തിടെ കുറിച്ചിരുന്നു. ഇസ്രയേലിലെ ഹമാസ് ആക്രമണത്തിന് ശേഷം ഇറാഖ്, സിറിയ, ജോർദാൻ എന്നിവിടങ്ങളിൽ  160-ലധികം തവണ യു എസ് സൈനികർ ആക്രമിക്കപ്പെട്ടു. അതേസമയം ആക്രമണങ്ങൾ ഇറാഖിലെ യു എസ് സൈനിക സാന്നിധ്യം കൂടുതൽ സങ്കീർണമാക്കും. ഇറാഖ് അതിർത്തി പ്രദേശത്താണ് ആക്രമണം നടന്നതെന്നും മേഖലയിൽ അസ്ഥിരതയ്ക്ക് തിരികൊളുത്തിയേക്കുമെന്നും ഇറാഖ് സൈന്യം മുന്നറിയിപ്പ് നൽകി. എന്നാൽ ആക്രമണത്തെക്കുറിച്ച് ഇറാഖ് സർക്കാരിനെ മുൻകൂട്ടി അറിയിച്ചതായി വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പറഞ്ഞു.
ഇറാഖിലെ US നേതൃത്വത്തിലുള്ള സൈനിക സഖ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് ചർച്ചകൾ ആരംഭിക്കുന്നതിന് ഒരു കമ്മിറ്റി രൂപീകരിക്കാൻ ബാഗ്ദാദും വാഷിംഗ്ടണും സമ്മതിച്ച പശ്ചാത്തലത്തിലാണ് പുതിയ സംഭവവികാസങ്ങൾ. ഇതിനിടെ ഇറാൻ യുദ്ധം തുടങ്ങിവെക്കില്ലെന്നും എന്നാൽ തങ്ങളെ ഭീഷണിപ്പെടുത്താൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്നും ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പറഞ്ഞു. സൈനിക നടപടി പരിഗണനയിലുണ്ടെന്ന് മുൻപ് അമേരിക്ക പറഞ്ഞു. എന്നാൽ ഇറാനുമായി ഏറ്റുമുട്ടാൻ ഉദ്ദേശമില്ലെന്നാണ് ഇപ്പോൾ പറയുന്നത്. മേഖലയിലെ ഇറാന്റെ സൈനിക ശക്തി ഒരു രാജ്യത്തിനും ഭീഷണിയായിട്ടില്ല, മറിച്ച് മേഖലയിലെ രാജ്യങ്ങൾക്ക് വിശ്വസിക്കാനും ആശ്രയിക്കാനും കഴിയുന്ന സുരക്ഷ ഉറപ്പാക്കുന്ന ശക്തിയാണ് ഇറാൻ, TV അഭിമുഖത്തിൽ ഇബ്രാഹിം റൈസി പറഞ്ഞു. ഏതായാലും ശക്തമായ തിരിച്ചടിക്ക് ഒരുങ്ങി നിൽക്കുകയാണ് അമേരിക്ക. തങ്ങളുടെ സൈനികർക്ക് നേരെയോ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയോ ആക്രമണമുണ്ടായാൽ തിരിച്ചടി വളരെ വലുതായിരിക്കുമെന്ന് അമേരിക്ക വ്യക്തമാക്കി കഴിഞ്ഞു. പിന്നോട്ടില്ലെന്ന് ഇറാനും പറയുന്നു. ഇതോടെ യുദ്ധക്കളത്തിൽ അമേരിക്കയും ഇറാനും നേർക്കുനേർ വരുന്നു. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത, ഇൻസൈഡ്.